അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ നാട്ടിലാണെന്ന് വിചാരിക്കേണ്ട പോസ്റ്റ് ഓഫീസിൻ്റെ ഈ തപാൽ പെട്ടിന്ന് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട നാട്ടിലാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഖത്തറിലാണ് കേട്ടോ. ഹായ്, സ്റ്റാർ വാക്കേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോഹയിലുള്ള ജയ്ദ ഫ്ലൈ ഓവറിന് തൊട്ടടുത്തുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ കോഫി ഹൗസിൽ ഇന്ന് നല്ല സ്പെഷ്യൽ ഫുഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നാൽ ഏതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യുമെന്ന് കൺഫ്യൂഷൻ അടിക്കുന്നത്, അതിന് ഞാൻ ടേസ്റ്റി ആയിട്ടുള്ള മെയിൻ 2-3 ഐറ്റംസ് ഇന്ന് ഞാൻ പരിചയപ്പെടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ ബൊഫേ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരും. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ ഞാൻ നിങ്ങൾക്ക് നല്ല വൃത്തിയായി കാണിച്ചു തരും. നല്ലൊരു കാമൻ പോയിട്ട് അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. ഓക്കെ. കണ്ടോ നാട്ടിലാണെന്ന് വിചാരിക്കേണ്ട പോസ്റ്റ് ഓഫീസിൻ്റെ ഈ തപാൽ പെട്ടിന്ന് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട നാട്ടിലാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഖത്തറിലാണുള്ളത് കേട്ടോ. ഖത്തറിൽ ഇപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കോഫി ഹൗസിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഇന്ത്യൻ കോഫി ഹൗസിൽ ഞാൻ ഒന്ന് ചെറിയൊരു ബ്ലോഗായിട്ടൊക്കെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു നെസ്റ്റാൾജിയാണ്. നമ്മുടെ നാട്ടിലേക്ക് തപാൽ ലെറ്റർ പോസ്റ്റ് ചെയ്യുന്ന തപാലാണ്. അതിൻ്റെ അതേ സൈഡിൽ തന്നെ നമ്മുടെ തൊട്ടടുത്തായിട്ട് കാണാം തട്ടുകട, സ്ട്രീറ്റ് ഷോപ്പ് എന്ന് പറയുന്ന തട്ടുകട ഇവിടെ ഉണ്ട്. അപ്പം തട്ടുകട നല്ല രീതിയിൽ അവർ ചായ, സ്നാക്സ് ഐറ്റംസ് ഇതൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്. കസ്റ്റമേഴ്സൊക്കെ അവിടെ വന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. വീട്ടിൻ്റെ ഉമ്മറപ്പടിയിലേക്ക് കയറി പോകുമ്പോൾ നല്ല ഒരു വാതിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ കിച്ചണിനകത്താണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി നിങ്ങൾക്ക് നോക്കാം, കണ്ടില്ലേ ഞാനകത്ത് കയറി. ഇവിടെ ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കയറി വരുമ്പോൾ തന്നെ അത് റിസപ്ഷനാണ്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും കിച്ചൺ ഓപ്പൺ ആയിട്ടാണ്. നല്ല രീതിയിൽ ഇവിടെ നല്ല ക്ലീൻ ആണ്. ഇതാ നോക്കൂ, നിങ്ങൾക്ക് ടേബിൾ കാര്യങ്ങളൊക്കെ നോക്കാൻ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഹൈജീനിക്കാണെന്ന് എല്ലാം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കിച്ചണിൻ്റെ കാണാം, പുറമേയുള്ള സ്ഥലങ്ങൾ കാണാം. നല്ല വൃത്തിയിലാണ് കേട്ടോ എല്ലാം നല്ല ചെയ്യുന്നത് കാര്യങ്ങൾ. ഇവിടെ ഷെഫുമാരൊക്കെ നല്ല വൃത്തിയാണ് നോക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ നോക്കിയാണ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവര് നാട്ടിലെവിടെയാ? കണ്ണൂരാണ്. ഓക്കെ. ചട്ടിക്കറിയാണ്. നമ്മളിപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കൂടെ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് രതീഷ് ചേട്ടനാണ് നമ്മൾ കൂടെ ഉള്ളത്. നമുക്കിപ്പം ഇത് നമുക്ക് കണ്ടല്ലോ, നിങ്ങൾ ഇതെന്താണ് സ്മോക്ക്ഡ് ചിക്കൻ.
സ്മോക്കഡ് ചിക്കനാണ്. നമ്മളെല്ലാം ഈ രണ്ട് ഡിഷും നമ്മുടെ തന്നെ സിഗ്നേച്ചർ ഡിഷാണ്. ഇത് ഇൻഡോ ചൈനീസ് ഒരു ഫ്യൂഷൻ ഫുഡാണ്. നമ്മുടെ തന്നെ പ്രിപ്പറേഷൻ തന്നെ ചെയ്യുന്നൊരു ഫ്യൂഷൻ ഫുഡ്. ഓക്കെ. പിന്നെ ചട്ടിക്കറി എന്ന് പറഞ്ഞാൽ അത് ഈ ചട്ടി തന്നെ, ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ചട്ടി തന്നെ കുക്ക് ചെയ്തിട്ട് അതിൽ തന്നെ സെർവ് ചെയ്യുന്നതാണ്. അതിൽ തന്നെ നമ്മൾ സെർവ് ചെയ്യുന്നത്. ഇത് രണ്ടും നമ്മുടെ സിഗ്നേച്ചർ ഡിഷാണ്, ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷ്. സ്മോക്കഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരു അതിൻ്റെ സ്മോക്ക് ഇതെല്ലാം കാണുമ്പോൾ തന്നെ അട്രാക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ടേസ്റ്റും ഇങ്ങനത്തെ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. എല്ലാവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ തന്നെ ഒരു മെയിൻ ബ്രാൻഡഡ് ഫുഡാണ് സ്മോക്കഡ് ചിക്കൻ. അതായത് നമ്മൾ എന്താ പറയുക, ഇന്ത്യൻ ചൈനീസ് മിക്സ് ചെയ്തിട്ടുള്ള ഫ്യൂഷൻ ഫുഡാണ് നമ്മുടെ സ്മോക്കഡ് ചിക്കൻ. അതേപോലെ തന്നെ ചട്ടി കറി, മീൻസ് ആവോലി ചട്ടിക്കറി. ആവോലി ചട്ടിക്കറി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ ചട്ടി തന്നെ മേക്ക് ചെയ്തു. ഞാനത് മേക്കിംഗ് വീഡിയോ ഞാനതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ ചട്ടിക്കറി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഇപ്പോൾ ഇത് പേസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അത് മേക്ക് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണിച്ചിരുന്നുണ്ട്. അതേപോലെ അതേ ചട്ടി തന്നെയാണ് ഇവിടെ നമുക്ക് സർവ് ചെയ്യുന്നത്. അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ചട്ടി തന്നെ കുക്ക് ചെയ്ത് ചട്ടി തന്നെ ആ ഫിഷ് കുക്ക് ചെയ്ത് അതിൽ തന്നെ നമ്മൾ സർവ് ചെയ്യുന്നത് നാടൻ ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇതിൽ നിന്നൊരു അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യണേ. എനിക്ക് അപ്പോൾ ഇതിന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ചട്ടിക്ക് മീൻ കറി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് സ്റ്റൈലുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പറയാതിരിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡാണ്. നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കഴിക്കില്ലേ, അതേ ഒരു മീൻ കറി. ഉമ്മായ ഓർമ്മ ഇത് കഴിക്കുമ്പോൾ സീരിയസായിട്ട് വീട്ടിൽ ഇങ്ങനെ അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ടേബിൾ തന്നെ നിൽക്കുമ്പോൾ എന്തായാലും നൈസ്, നമുക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ സ്മോക്കഡ് ചിക്കൻ നിങ്ങൾ കണ്ടല്ലോ, നല്ല പുകയും ഇടിവെട്ടുമായിട്ടൊക്കെയാണ് വന്നത്. അത് നിങ്ങളുടെ സ്പെഷ്യലാണ്. ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഞാനതൊന്ന് കഴിക്കണ്ട കേട്ടോ. സീരിയസ്ലി ഇത് വന്നു കഴിഞ്ഞാൽ ഒരു തവണ കഴിച്ചാൽ പിന്നെ എന്തായാലും ഓർഡർ ചെയ്തു. കാരണം അടുത്ത പ്രാവശ്യം വന്നാൽ അത് ഓർഡർ ചെയ്യും. അപ്പം നമ്മളിത് കഴിച്ചിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഞാനൊരു വിഷയം കാണിച്ചിരുന്നത്. മീൻകറി എടുത്തിട്ടുള്ള നോക്കിയിട്ട് പറയണേ. ചേട്ടന് പിന്നെ പറയാനായിട്ട് കാര്യമില്ല, ഇവിടെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ ഇവിടുത്തെ സ്ഥിര കസ്റ്റമറാണ്. വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും. ഇത് ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് വരുമ്പോൾ ഇത് കഴിക്കാറുള്ളതാണ്. പിന്നെ നമ്മളിത് ഷൂട്ട് ചെയ്യാൻ ഇത് തന്നെ ഓർഡർ ചെയ്ത് തന്നായി അത് തന്നെ കഴിക്കാൻ പറ്റിയില്ല. വളരെ നല്ല ടേസ്റ്റ്. എന്താ പറയുക, നമ്മൾ മുമ്പ് കഴിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ ഇത്? അത് നമ്മൾ വീട്ടിൽ മീൻ വയ്ക്കുന്ന ട്രിവാൻഡ്രത്തൊക്കെ വയ്ക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും. സൂപ്പറാണ്, സൂപ്പർ. പിന്നെ നമുക്ക് ചിക്കൻ അടിപൊളിയായിട്ട് എൻ്റെ മസാല അതിനകത്തുള്ളത്, എൻ്റെ മസാല ഉണ്ടല്ലോ വെറൈറ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നല്ല രസമാണ്, നല്ല അടിപൊളി അടിപൊളിയായിട്ടാണ്. വെറൈറ്റി ചിക്കനാണ്. വെറൈറ്റി ചിക്കനാണ്. സൂപ്പറാണ്, വെറൈറ്റി ചിക്കനാണ്. റേറ്റിന് വാങ്ങിക്കണോ? ഓർഡർ ചെയ്യാമല്ലോ ഇപ്പം. ബുഫേ എടുത്ത ബുഫേ ഫുഡിൻ്റെ പ്ലേറ്റാണ് കേട്ടോ. മസാലയാണ് കണ്ടുപിടിക്കുന്നത്, നല്ല അടിപൊളി ടേസ്റ്റ്. ഈ ഗ്രേവി ഉണ്ടല്ലോ, അതിൽ മസാല കുറവാണല്ലേ, പക്ഷെ അത് ഉള്ളത് വളരെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത്രയും സ്മോക്കി ചിക്കൻ പറയുമ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇത് നന്നായിട്ടുണ്ട്. இந்தியன் காஃபி ஹவுஸை பொறுத்த மட்டும் ஃபுட்டு வந்து நல்ல ரொம்ப டேஸ்ட்டு. நாங்கள் எல்லாருமே தமிழ் தான், தமிழ்நாடு. இங்கே எப்போவுமே அடிக்கடி வர்றது உண்டு இந்த மாதிரி. எங்கள் அப்பா அம்மா இப்போ தான் இந்தியாவிலேருந்து நாட்டிலேருந்து வந்திருக்கு. ஸோ இங்கே கூட்டிகிட்டு வரணும்னு ஒரு ஆசை, அதுக்காக தான் இங்கே கூட்டிகிட்டு வந்து அவங்களுக்கும் எப்படி டேஸ்ட் இருக்குதுன்னு சொல்லி கேட்டேன். அவங்களுக்கும் ரொம்ப பிடிச்சிருக்கு.
ஸோ எல்லாமே இங்கே வெரைட்டியாகவே இருக்கும். பஃபே வந்து ரொம்ப சூப்பர். அதுவும் இந்த வெனஸ்டே ஸ்பெஷல் பஃபே வந்து டாப். தேங்க்யூ வெரி மச். ഫുഡ് നന്നായിരിക്കും. ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട് നേരത്തെ ഇവിടെ ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ടൈം ഞാനുണ്ട് ഫുഡ് നന്നായിരിക്കും. ഇത് സ്റ്റാർട്ട് ആണ്. നല്ല ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ടൈമാണ് ഫുഡ് നല്ല ഫുഡ് സൂപ്പറാണ്. സൂപ്പറാണ്. നേരത്തെ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടോ? ഇല്ല, ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ടൈമാണ്. നല്ല ഫുഡ്. ഫസ്റ്റ് ടൈമാണോ? ഇവിടെ ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ടൈമാണ്. നല്ല കഴിച്ചത് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. നല്ല ഫുഡ് വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സെക്കൻഡ്. അപ്പോൾ ഇവർ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡാണ്. എല്ലാം കഴിച്ചു അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി ഫുഡാണ്. ഞാൻ ഓക്കെ. വെൽക്കം ഡ്രിങ്ക് വെൽക്കം ഡ്രിങ്ക് ഉണ്ട് കേട്ടോ. അത് നമ്മൾ പിന്നെ കുടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിന്യൂ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നല്ല ഫുഡ് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണുമ്പോഴേക്കും ബൈ.